Shamna Shanos Nakshathra 916 Colin Diamonds. നല്ല അടിപൊളി ലൈറ്റ് വെയ്റ്റിന്റെ കളക്ഷൻസ് ഒക്കെ ഇട്ട് ഇതാ വീണ്ടും ഒരു അൺബോക്സിംഗ് കിടിലൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള മോഡൽസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. സൂപ്പർ ആയിട്ടുള്ള മോഡൽസുകളൊക്കെ ഉണ്ടോ. യെസ്, ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള നെക്ലെസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഓരോ മോഡൽസ് ആയിട്ട് ഞാൻ പെട്ടെന്ന് കാണിക്കാം. ആദ്യം തന്നെ പറയുന്നത് ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ എന്തായാലും ഇപ്പോൾ കാണിക്കുന്നത്. ലോങ് ആയിട്ട് ഓരോ മോഡൽസിൻ്റെ വീഡിയോ ഞാൻ പതുക്കെ ഇട്ട് കാണിച്ചു തരാം. നല്ല സൂപ്പർ മോഡൽസുകളൊക്കെ വന്നിട്ടുണ്ട്. ഓരോരോ കുഞ്ഞു കവറുകളിലായിട്ട് കുറേ ലൈറ്റ് വെയ്റ്റ് ഡിസൈൻസുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പൊട്ടിച്ച് ഓരോന്നായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ആദ്യം നമ്മുടെ മോഡൽ നോക്കാം. ആദ്യം വന്നിട്ട് ആദ്യം നമ്മുടെ ടർക്കിഷ് റിങ്ങുകളാണ് കേട്ടോ. 1 ഗ്രാമിൻ്റെ അടിപൊളിയായിട്ടുള്ള ടർക്കിഷ് റിങ്ങുകളാണ്. 1 ഗ്രാം 1.5 ഗ്രാമാണ് കേട്ടോ ഇത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡൽ ഇത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ. നല്ല സിമ്പിൾ കമ്പി വർക്കിൽ പിന്നെ നമ്മുടെ ടർക്കിഷിൻ്റെ വൈറ്റ് ഗോൾഡ് ബോൾസും കൂടെ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഡിസൈനിൽ തന്നെ 1 ഗ്രാമിൻ്റെ കുറേ വന്നിട്ടുണ്ട്. വൈറ്റ് ഗോൾഡ് ഉള്ളതും വൈറ്റ് ഗോൾഡ് ഇല്ലാത്തതൊക്കെ വന്നിട്ടുണ്ട്. ഇതേ പിന്നെ നോക്കിക്കുക 1.5 ഗ്രാമിലൊക്കെ കേട്ടോ. 1.5 ഗ്രാമിൻ്റെ അങ്ങനത്തെ കുറച്ച് പാറ്റേൺസ് വന്നിട്ടുണ്ട് കേട്ടോ. 2 ഗ്രാം, ഇത് 1.5 ഗ്രാം. ഇത് കുറച്ചും കൂടെ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. 3.5 ഗ്രാമിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം 3 ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള മോഡൽ 1 ഗ്രാമിലും വരുന്നുണ്ട്. ഇത് നോക്കി അത്യാവശ്യം വലിയ അളവാണേ. ഇത് കണ്ടോ, 1 ഗ്രാമിൻ്റെ വൈറ്റ് ഗോൾഡ് ഉള്ള മോഡൽ. അപ്പോൾ ഇത് ഫുള്ളും ആദ്യത്തെ ഇതിലും മൊത്തം നമ്മുടെ 1 ഗ്രാം 1.5 2 ഗ്രാമിൻ്റെ നമ്മുടെ ടർക്കിഷ് റിങ് ആണ്. ഇനി എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതിൽ എന്താണെന്ന് നോക്കാം. അടുത്തതിൽ യെസ് ജിമിക്കുകൾ 3.5 ഗ്രാമിൻ്റെ ജിമിക്ക് നോക്കിക്കേ 3.5 ഗ്രാമുള്ളൂ കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പേള് ഹാങ് ചെയ്ത് കിടക്കണം നല്ല സൂപ്പർ ജിമിക്കിയാണ്. 3.5 ഗ്രാം. ഇതിൻ്റെ തന്നെ നോക്കട്ടെ കേട്ടോ. അതിൻ്റെ വെയിറ്റ് കൂടിയത് 4 ഗ്രാം. 4 ഗ്രാം ഒരു ത്രികോണം ഡിസൈനിൽ 8 ഗ്രാം കണ്ടോ. അത് ആണ് ആ ഒരു ജിമിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഞാൻ ഇതുവരെ കാണിക്കാത്ത മോഡലാണ് കേട്ടോ. അത് ആ ഒരു ഡിസൈനാണ് നമുക്ക് രണ്ടാമത്തെ ഇതിൽ വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ പുറമേ നിന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ കീറിപ്പറിച്ച് വരുമ്പോഴത്തേക്കും വല്ലാണ്ട് അങ്ങോട്ട് കീറിപ്പറിക്കും അല്ലേ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം അൺബോക്സിങ് കാണിച്ചായിരുന്നു കേട്ടോ. ആ ഒരു നമ്മുടെ കൈ ചെയിൻ വന്നില്ലേ, കൈ ചെയിനും റിങ്ങൊക്കെ അതിൻ്റെ തന്നെ വന്നിരിക്കുന്നതാണ്. 1 ഗ്രാമുള്ളൂ കേട്ടോ ഇതിൻ്റെ വെയിറ്റ്. അതിൻ്റെ പല കളർ വന്നിട്ടുണ്ട് കേട്ടോ, പല കളർ. ഇത് കുട്ടികളും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട ഡിസൈനായിരുന്നു കേട്ടോ. ഇത് നോക്കിക്കേ, ഈ ഒരു യെല്ലോ നോക്കിക്കേ, സിമ്പിളാണെങ്കിലും കാണാൻ വളരെ ക്യൂട്ടായിട്ടുണ്ട് ഇത് അല്ലേ. 1 ഗ്രാം ഇല്ല 940 മില്ലിയൊക്കെ വരുന്നുള്ളൂ കണ്ടോ. വളരെ സിമ്പിൾ ഡിസൈനിൽ നല്ല ഗ്രീൻ കളറൊക്കെ ഉണ്ട്.